Hello friends, assalamu alaikum. Welcome back to my channel. ഇണ്ടുണ്ടല്ലേ ഞാൻ നിങ്ങൾക്ക് റെഡ് വെൽവെറ്റ് കേക്ക് എങ്ങനെ അക്രയൻ കാട്ടിയിട്ടുണ്ടല്ലേ ഇത് നല്ല സോഫ്റ്റ് ചൊന്നം കൊണ്ടല്ലേ ഭയങ്കരമായിട്ട് സോഫ്റ്റായ ഒരു കേക്ക് ഇത് ഈ കേക്ക് നിങ്ങൾ ട്രൈ ആക്കോറു ട്രൈ ആക്കി കമൻ്റ് എല്ലാം ആക്കോ മറക്കണ്ട ഫ്രണ്ട്സ് പിന്നെ ഉണ്ടല്ലേ കൊറിയയിൽ ബിർദഗില്ല എന്തെല്ലാം കമൻ്റ് ആക്കട ഞങ്ങൾ വേറെ വീഡിയോ നോക്കിയിട്ട് അങ്ങനെ റെസിപ്പി കോപ്പി ആക്കിയിട്ട് ഞങ്ങൾ ആക്കടുള്ള ഞങ്ങൾക്ക് അങ്ങനെ ആക്കണോണ്ട് അഗത്യമേ ഇല്ല ഫ്രണ്ട്സ് ഞങ്ങൾക്ക് എത്ര തേരിയുടെ ഫുഡ് ಹಾಕೋಕು ಅದ್ರ ನಂಗೆ ನಿಮ್ಗೆ ಶೇರ್ ಆಗ್ತಾರೆ ನಿಮ್ಗೆ ಇಷ್ಟು ಉಂಡು ಉಂಟಾಗಿ ನೋಕೋರು ಇಲ್ಲ ಅಂತ ಹಂಗೆ ನೋಕಿಲ್ಲಂಗು ನೋ ಪ್ರಾಬ್ಲಮ್ ಬಟ್ ಬೆಡ್ದಿಗಿಲ್ಲ ಅಂತ ಎಂದ್ರೆಲ್ಲ ಕಮೆಂಟ್ ಹಾಕೋಕೆ ಹೋಗೋಣ ಫ್ರೆಂಡ್ಸ್ ಇಪ್ಪ ನನ್ನ ಈ ರೆಸಿಪಿ ಉಂಟಲ್ಲೇ ಹೆಂಗೆ ಅಕ್ರೆ ಕಾಟಿ ಉಂಟಲ್ಲ ಉಳ್ಗಲ್ಲ ನೋಕೋರು ಪರ್ಫೆಕ್ಟ್ ಆಯ್ತು ನಲ್ಲೇ ಲೇಯರ್ ಆಯ್ತು ಬಂದಿಟ್ಟುಂಡಲ್ಲೇ ನಲ್ಲೇ ಸಾಫ್ಟ್ ಆಯ್ತು ಇಕ್ರಿ ಕೇಕ್ ಟ್ರೈ ಹಾಕೋಕೆ ಮರ್ಕಂಡ ಇಪ್ಪೂಡೆ ವೀಡಿಯೋ ಸ್ಟಾರ್ಟ್ ಆಗ್ತಿಂಡಲ್ಲ ಫಸ್ಟ್ ಗುಂಡಲ್ಲೇ ಊಡೆ ನಾನು 2 ಟೇಬಲ್ ಸ್ಪೂನ್ ಉಂಡಲ್ಲೇ ಬಟರ್ ಇರ್ತರೆ ನಾನು ಇಂಗಂತೆ ಬಟರ್ ಯೂಸ್ ಹಾಕ್ರೆ ನಾಕೆ ಈಸಿ ಅವ್ರು ಚೊನ್ನೊಟ್ಟು ನಿಂಗಳ್ಟ ಇಂಗಂತೆ ಬಟರ್ ಇಲ್ಲ ಅಂತ ಕಣ್ಣಿಗೆ ಬೆಲ್ಲಿಯ ಬಟರ್ ಉಂಡು ಉಂಟಾಯಿಂಗೆ ಅದರ ಅವರು 2 ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಇಟ್ಟಿಂಗ್ ಮೈಯೋಡು ಅಯಲ್ಪಿನ ಉಂಡಲ್ಲೇ ಊಡೆ ನಾನು ಪಂತರಿಡೆ ಪೊಡಿ ಯೂಸ್ ಹಾಕಿಕೊಂಡು ಇಡೀ ಪಂತರಲ್ಲ ಪಂತರಿಡೆ ಪೊಡಿ ಯೂಸ್ ಹಾಕಿಕೊಂಡ್ರೆ ಅದರ ಅವರು ಫಸ್ಟ್ಗೆ ಅವರು 2 ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಇಟ್ಟಿಟ್ಟುಂಡಲ್ಲೇ ಇದ್ರ ತಿಳಿ ನಾವು ಮಿಕ್ಸ್ ಹಾಕ್ಕೊಂಡು ನಿಂಗಳ್ಟ ಬೀಟರ್ ಇಲ್ಲ ಅಂತ ಕಣ್ಣಿಗೆ ಉಂಡಲ್ಲೇ ಪಿಟ್ಟು ಕಲ್ಕರಲ್ಲ ಕೈಲಿ ಬಂಡಲ್ಲ ಒಂದು ಬೀಟರೇ ಬಲೆ ಇವಿ ನೋಕೋಗು ಆ ಕೈಲಿ ಯೂಸ್ ಹಾಕಿಟ್ಟುಂಡಲ್ಲ ನಿಂಕಿದ್ರೆ ಮಿಕ್ಸ್ ಹಾಕ ಬೀಟರೇ ಬೇನು ಉಂಟೆಂದಿಲ್ಲ ಈ ಕೇಕ್ ಅದ್ಲ ಮಿಕ್ಸ್ ಹಾಕಿ ಮೈಯೋಡು ಅಯಲ್ ಪಿನ್ನೆ ಊಡ ನಾನು ಇಪ್ಪ 3 ಮುಟ್ಟೆ ಇರ್ತರೆ ಈ ಮುಟ್ಟೆರೆ ಉಂಡಲ್ಲ ಬೆಲ್ಪು ಬೇರೆ ಮಂಜಲ್ಲಿ ಬೇರೆ ಹಾಕೊಂಡ ಒಟ್ಟಿಗೆ ಇಟ್ಟೆಂಗೂ ಮೆಂದಾವುಲ್ಲ ಪ್ರಾಬ್ಲಮ್ ಎಂದಿಲ್ಲ ಇಂಗೆ ಬೇರೆ ಬೇರೆ ಹಾಕಿಟ್ಟು ಇಟ್ಟೆಂಗು ಉಂಡಲ್ಲ ನಿಂಕ ನಲ್ಲಿ ಈಸಿ ಆಯ್ತು ಅವಳು ಅದಕ್ಕೆ ಬೇನಾಯ್ತು ನಾನು ಬೇರೆ ಬೇರೆ ಇಟ್ಟೊಂಟುಲಿ ಇಪ್ಪ ಈ 3 ಮುಟ್ಟೆರೆ ನಿಂಗೆ ಇಡೋರು ಫಸ್ಟ್ಗೆ ಇಟ್ಟಿಟ್ಟು ಅಯಲ್ ಪಿನ್ ಎಂದ ಹಾಕೊಂಡು ಬಂತುಂಡ ಇದಕ್ಕೆ ನಾ ಇದ್ರೆ ನಂಗೆ ತೆಲ್ಲಿ ಬೀಟ್ ಹಾಕೊಂಡು ನಿಂಗಳ್ಟ ಬೀಟರ್ ಇಲ್ಲ ಅಂತ ಹಿಂಗೆ ಆ ಸ್ಪ್ಯಾಚುಲ ಹತ್ತಿ ನಿಂಗೆ ಮಿಕ್ಸ್ ಹಾಕಿ ಮೈ ಅವಳು ತೆಲ್ಲಿಂಗೆ ಜಸ್ಟ್ ಮಿಕ್ಸ್ ಹಾಕೋರು ಆ ಬಟರ್ ಆ ಮುಟ್ಟೆದ ಬೆಲ್ಪಲ್ಲ ಅವ್ರು ತೆಲ್ಲ ಮಿಕ್ಸ್ ಆಗೋಣ ಇದು ಪಂತರಿಡೆ ಪೊಡಿ ಇಟ್ಟೆ ಸಬುಲಿ ಅಂದ್ರೆ ಬಂತುಂಡ ಫುಲ್ಲು ಚೊಮ್ಮೆ ನಿಂಕೊಂಡರೆ ಬಂಡ್ಲ ಇಡೀ ಪಂತರಿ ಇಟ್ಟೆಂಗೆ ಮಾತ್ರ ನಲ್ಲೆ ಗಟ್ಟಿ ಬಲ ಇಟ್ಟ ಅವಡೆ ಮುಟ್ಟೆದ ಬೆಲ್ಪು ಇದು ಪಂತರಿಡೆ ಪೊಡಿ ಯೂಸ್ ಹಾಕ್ರಲ್ಲ ನಾನುಡೆ ಅಂಗನ ಸಬುಲ್ ನಿಂಕ್ ನಲ್ಲೆ ಗಟ್ಟಿ ಬಲೆಂದು ಮಾವಲ್ಲ ಇಂಗನ ತನ್ನಿ ಬಲೆ ಮೇಕ್ ತನ್ನಿ ಬಲೆ ಉಂಡು ಚಂದ್ರೆ ನಿಂಗಲ್ಲಿ ಕೇಕ್ ಫೇಲ್ ಆವಲ್ಲ ನಲ್ಲಿ ಸಾಫ್ಟ್ ಆಯ್ತೇ ಅವಡಿದು ಇಪ್ಪ ನೋಕೋರು ಇನ್ನೇ ಪಂತರಡೆ ಪೊಡಿಯೆಲ್ಲ ಇಟ್ಟುಟ್ಟುಂಡಲ್ಲೇ ಇಪ್ಪ ನಾನಿದ್ರೆ ಅವರು 2 ನಿಮಿಷ ಖಾಲಿ ಎತ್ತರ ಅದು ಪಂತರೆಲ್ಲ ಮಿಕ್ಸ್ ಆಗೋಣಲ್ಲ ಆ ಮುಟ್ಟೆ ರೊಟ್ಟಿಗೆ ಅತ್ತರ ನೇರ ಮಾತ್ರ ನಾನಿದ್ರೆ ಬೀಟ್ ಹಾಕಿ ಉಂಟುಲ್ಲ ಇದ್ರ ಇಪ್ಪತ್ತೇಳು ನೇರ ಬೀಟ್ ಹಾಕ ಬೀಟರ್ ಇಲ್ಲ ಅಂತ ಕಂಡಂಗೆ ಪಿಟ್ಟು ಕಲ್ಕರೆ 5 ಬಂಡಲ್ ಸ್ಪ್ಯಾಚುಲ ಅದು ಯೂಸ್ ಹಾಕಿಟ್ಟು ನಿಂಕ ಮಿಕ್ಸ್ ಹಾಕ ಬೀಟರೇ ಬೇನು ಉಂಟೆಂದಿಲ್ಲ ಈ ಕೇಕ್ ಹಾಕೋ ಇಪ್ಪ ನೋಕೋರು ಪಂತರೆಡೆ ಪೊಡಿ ಆ ಮುಟ್ಟೆ ರೊಟ್ಟಿಗೆಲ್ಲ ಮಿಕ್ಸ್ ಆಗಿಡನಲ್ಲೇ ಅಯಲ್ ಪಿನ್ ಉಂಡಲ್ಲೇ ಇದಕ್ಕೆ ನಾನು ಆ ಮುಟ್ಟೆದೆ ಮಂಜಲಿಕ್ಕರಲ್ಲೇ ಅದರೆಲ್ಲ ತಿಟ್ಟುಂಡಲ್ಲೇ ಪಾಡ 1 ನಿಮಿಷ ನಾನಿದ್ರೆ ನಲ್ಲಿ ಬೀಟ್ ಹಾಕಿ ಉಂಟುಲ್ಲ ಬೀಟರ್ ಇನ್ನಲ್ಲೇಂಗೆ ಆ ಸ್ಪ್ಯಾಚುಲ ಯೂಸ್ ಹಾಕಿ ಮೈ ಅವ್ರು ನೀವು ಇದಿಪ್ಪ ನಲ್ಲಿ ಮಿಕ್ಸ್ ಹಾಕ ಮಿಕ್ಸ್ ಆಗಿಟ್ಟು ಪಿನ್ನ ಮಿಕ್ಸಿ ಜಾರಿ ಯೂಸ್ ಹಾಕೊಂಡ ಮುಟ್ಟೆರೆ ಇದು ಬೆಲ್ಪಲ್ಲ ಇದು ಹಾಕೋಕು ಹಂಗಂತೆ ಇದು ಇನ್ನೇಂಗೆ ಮೈ ಅವ್ರು ನಿಂಕ್ ಅಯಲ್ ಪಿನ್ ಉಂಡಲ್ಲ ಉಡ ನಾನು 1 ಕಪ್ ಮೈದ ಪಿಟ್ಟಿರ್ತಾರೆ ಅದಕ್ಕುಂಡಲ್ಲೇ 1 ಟೇಬಲ್ ಸ್ಪೂನ್ ಉಂಡಲ್ಲೇ ಕೊಕ್ಕೋ ಪೌಡರ್ ಇಟ್ಟುಂಟುಲ್ಲ ಪಿನ್ ಉಂಡಲ್ಲೇ ಇದಕ್ಕೆ 1 ಟೇಬಲ್ ಸ್ಪೂನ್ ಉಡೆ ಬೇಕಿಂಗ್ ಪೌಡರ್ ಇಟ್ಟುಂಟುಲ್ಲ ಇಪ್ಪ ಇದೆಲ್ಲ ಇಟ್ಟುಟ್ಟುಂಡ್ರೆ ನೋಕೋದು ಇಂಗಂತೆ ಕೈಲಿ ಬಂಡಲ್ಲ ಪಿಟ್ಟು ಕಲ್ಕಿರ್ದು ಇದಲೇ ನಿಂಕು ಮುಟ್ಟೆರೆ ಬೆಲ್ಪು ಬಟರ್ ಎಲ್ಲ ಮಿಕ್ಸ್ ಹಾಕ ಇಪ್ಪ ಇದು ನಾನು ಫುಲ್ ಮಿಕ್ಸ್ ಹಾಕಿಕೊಳ್ಳೆ ಡೈರೆಕ್ಟ್ ನಿಂಗೆ ಆ ಮುಟ್ಟೆ ಬೀಟ್ ಹಾಕಿರಲ್ಲೇ ಅದೇ ಎಡ್ತಗುಂಡಲ್ಲ ಈ ಪಿಟ್ರೆ ನಿಂಗೆ ಇಟ್ಟೆಂಗೆ ಇತ್ತು ಇಪ್ಪ ಎಲ್ಲ ಇದಿದಾಯಿಟ್ಟು ಅಯಲ್ ಪಿನ್ನಿಂದ ಹಾಕೊಂಡು ಕುಂತುಂಡ ಇದೇ ಸ್ಪ್ಯಾಚುಲ ಯೂಸ್ ಹಾಕಿಟ್ಟುಂಡಲ್ಲೇ ನಂಗೆ ಆ ಮುಟ್ಟೆರೆ ಇದು ಪಿನ್ನ ಈ ಪಿಟ್ರೆಲ್ಲ ಉಂಡಲ್ಲೇ ನಲ್ಲಿ ಮಿಕ್ಸ್ ಹಾಕೊಂಡಿಂಗ ಇದು ಪಿನ್ ಉಂಡಲ್ಲಿ ಮಿಕ್ಸ್ ಹಾಕೊಂಬೋ ನಿಂಗೆ ಒರೇ ಡೈರೆಕ್ಷನ್ಲಿ ಮಿಕ್ಸ್ ಹಾಕೋರು ನಿಂಗೆ ಲೆಫ್ಟ್ ಸೈಡ್ಲಿ ಹಾಕಿಡೆ ಅಂತ ಹಿಂಗೆ ಲೆಫ್ಟ್ ಸೈಡ್ಲಿ ಮಿಕ್ಸ್ ಹಾಕೋರು ರೈಟ್ ಸೈಡ್ಲಿ ಯೂಸ್ ಹಾಕಿರೆ ಅಂತ ಹಿಂಗೆ ರೈಟ್ ಸೈಡ್ಲಿ ಮಿಕ್ಸ್ ಹಾಕೋರು ಹೆಂಗನ ಬೇನೆ ಮಿಕ್ಸ್ ಹಾಕೋರು ಮಾತ್ರ ಡೈರೆಕ್ಷನ್ ಒರೇ ಸೈಡ್ ಲೈಟ್ ಇಕ್ಕೊಂಡು ಅಪರಿಪರ ಹಾಕೋತೀರ ಒರೇ ಚುಕ್ತುಲ್ಲಂಗೆ ಇದ್ರೆ ಮಿಕ್ಸ್ ಹಾಕೊಂಡು ಕೇಕ್ರಲ್ಲ ಎಪ್ಪೂ ಮಿಕ್ಸ್ ಹಾಕೊಂಬಂಡಲ್ಲ ಒರೇ ಸೈಡ್ಲಿ ಹಿಂಗೆ ಮಿಕ್ಸ್ ಹಾಕಿಂಗ್ ಉಂಡಲ್ಲ ನಲ್ಲೇ ನಿಂಕ್ ಕೇಕಲ್ಲಿ ನಲ್ಲೇ ಪರ್ಫೆಕ್ಟ್ ಆಯ್ತು ಸಾಫ್ಟ್ ಆಯ್ತು ಬಂದು ಅಯಲ್ ಪಿನ್ನ ಇದಕ್ಕೆ ನಾನು ಒಂದು 1/2 ಕಪ್ ಹತ್ತಿರ ಆಯಿಲ್ ಬೀತಿರೆ ವೆಜಿಟೇಬಲ್ ಆಯಿಲೇ ಬೀತೋರು ಬೇರೆ ಆಯಿಲ್ ಏದು ಯೂಸ್ ಹಾಕೊಂಡ ಇದ್ರಿಪ್ಪ ನೋಕೋರು ಆಯಿಲ್ ಬೀತಿಟ್ಟು ಮುಂಡಲ್ಲೇ ಇದ್ರೆ ನಲ್ಲಿ ಮಿಕ್ಸ್ ಹಾಕೋಣ ಅಯಲ್ ಪಿನ್ ಉಂಡಲ್ಲೇ ನಿಂಕ್ ರೆಡ್ ಫುಡ್ ಕಲರ್ ಟೊಮೆಟೊ ರೆಡ್ ಅಂತ ಕಿಟ್ರು ಆ ರೆಡ್ ಕಲರ್ ಯೂಸ್ ಹಾಕೊಂಡು ಊಡ ನಾನು ಯೂಸ್ ಹಾಕಿದ್ರೆ ಇದು ಅವರು ಬರ್ಗಂಡಿ ಕಲರ್ ಅಂತ ಅದು ಹತ್ತಿರ ಅವರು ರೆಡ್ ಆಯ್ತು ಬಂದಟ್ಲೆ ನಿಂಗೆ ಯೂಸ್ ಹಾಕೊಂಬತ್ತಗುಂಡಲ್ಲಿ ಟೊಮೆಟೊ ರೆಡ್ ಅಂತ ಯೂಸ್ ಹಾಕೊಂಡು ಅಪ್ಪ ನಿಂಗೆ ರೆಡ್ ಕಲರ್ನಲ್ಲಿ ಸೂಪ್
സൂപ്പറായ റെഡ് കളറായിട്ട് കിട്ടണം. അക്ക അത് കിട്ടിയിട്ടില്ല. അങ്ങനെ സബുൾ നന്നൂടെ ഇത് യൂസാക്കിയോണ്ടുള്ളേ. അതെന്താക്കൊണ്ട് കൊണ്ടു ഡയറക്റ്റ് നിങ്ങൾക്ക് പിട്ടുകയിട കളറ് ഇല്ലാണ്ടായി ഉണ്ടല്ലോ. ഞങ്ങൾ കാൽ കപ്പടത്തര പാൽ ഭിത്തക്കുണ്ട്. ആ പാൽക്ക് നിങ്ങൾ ആ ഫുഡ് കളർ ഇട്ടിട്ട് ഭിത്തിയെങ്കിൽ പോകും. ഇല്ലാണ്ട് കണ്ടെങ്കിണ്ടല്ലേ ഈ കേക്കറി പിട്ടുകെ ഡയറക്റ്റ് കളർ ഭിത്തിയെങ്കിൽ പോകും. എങ്ങനെ വേണമെങ്കിൽ ഇടോ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് യാറോ ചൊമ്മ നല്ല റെഡ് കളർ വേണുണ്ടായെങ്കിൽ തെളിയാറോ ഇട. അല്ലാണ്ടായെങ്കിൽ തെല് ലൈറ്റ് റെഡ് പോലെ വേണുണ്ടായെങ്കിൽ തെല്ലിട. നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് എത്ര ഇടോക്ക് ഇഷ്ടമുണ്ടോ അത്ര ഇടോ. ഈ റെഡ് വെൽ വെട്ടുകൊണ്ടല്ലേ കളർ യൂസ് ആക്കണോ അവിടെ റെഡ് കളറായിട്ട് കാണണമല്ലേ. അതൊക്കെ മെയിനായിട്ട് റെഡ് കളർ യൂസ് ആക്കണേ. പിന്നെ ഉണ്ടല്ലേ ഈ കേക്ക് നിങ്ങൾ ബേറെ കേക്കറെ പോലെ അല്ല ചുമ്മ സോഫ്റ്റായിട്ട് ഇക്കറ്. സോഫ്റ്റ് വെച്ചാൽ ഭയങ്കര സോഫ്റ്റായ ഒരു കേക്ക് ഇത്. ട്രൈ ആക്കുക മറക്കാം. നിങ്ങൾ ഒർക്ക് ട്രൈ ആക്കിയ ഗ്യാരണ്ടി നിങ്ങൾ ഉണ്ടല്ലേ ജന്മൂൺ പട്ട് ഈ കേക്ക് ആക്കടാറ്. അതിൽ പിന്നെ കേക്കറി പിറ്റല് ഇപ്പം റെഡി ആയിട അതുക്ക് ലാസ്റ്റ് 1 ടേബിൾ സ്പൂൺ സിർക്ക. ആ സിർക്കത്ത് കൊണ്ടല്ലേ 1 ടീസ്പൂണ്ടത്തര സോർത്തെ പൊടി ഇടണം. സോർത്തെ പൊടി ഇട്ടിട്ടുണ്ടല്ലേ ഇട്ടപ്പോൾ അത് നൊര ബണ്ടല്ലേ. ആ നൊര ബന്ന സാത്തുക ആ പിട്ടക്ക് ഭീത്തിട്ട് ഇതിലെ പിറ്റ നല്ല മിക്സ് ആക്കിയിട്ടുണ്ടല്ലേ കേക്കിടെ ഇടത്തുക്ക് ഞങ്ങൾ അപ്പ ഭീത്തോണു അപ്പ മേദ്ര ഞങ്ങൾ ബേക്ക് ബേക്കണു. ലേറ്റാക്കൊത്തീര ലേറ്റായെങ്കിൽ കേക്ക് ഫെയിൽ ആവുടെ ചാൻസസ് ഇക്കറ്. ഇത് എന്ത് ഇങ്ങനെ അക്കടെ ചൊന്നെങ്കിൽ ഉണ്ടല്ലേ വേഗ വേഗമായിട്ട് എന്തുക്ക് ഞാൻ ഓവണ്ടുൽഗമ്മ ഇടത്തുൽഗമ്മ ബേക്ക് കുറച്ച് ഒന്നിട്ട് ചൊന്നെങ്കിൽ ഉണ്ടല്ലേ. ഞങ്ങൾ സോർത്തെ പൊടിയിട്ട് സാത്ത് മിക്സാക്കി വെച്ചെങ്കിൽ ഉണ്ടല്ലേ അതിൽ ഫുള്ള് നൊര ബണ്ട്. അത് മിക്സാക്കിയിട്ടാകുമ്പോൾ കേക്കറി പിറ്റൽ ഫുള്ള് നൊര പോലെ ബണ്ട്. അത് നിങ്ങളെ കേക്കറി ഉണ്ടല്ലേ നല്ല സ്പോഞ്ച് പോലെ ആക്കറ്. അതൊക്കെ പേനായിട്ട് അത് ഭീത്തിയ സാത്തിക്ക് കേക്കടി ഇടത്തേക്ക് ഭീത്തിയിട്ട് റപ്പ നിങ്ങൾ ആ കേക്കടി ബേക്ക് ബേക്കും. നല്ല സോഫ്റ്റായിട്ട് ബണ്ടപ്പം കേക്ക് നിങ്ങൾ നിങ്ങൾ ഏത് കേക്ക് ആക്കണമെങ്കിൽ സിർക്ക ഭീത്തരണ്ടായെങ്കിൽ ഭീത്തിട്ട് അപ്പമേ മിക്സ് ആക്കിയിട്ടുണ്ടല്ലേ വെച്ച് വിടും ബേവോ. ഒരു 40 മിനിറ്റ്സ് എടുത്തിട്ട് ഈ കേക്ക് ബേവോകോ. ഇപ്പോൾ ഈ കേക്കെല്ലാം ബെന്തിട്ടുണ്ടല്ലേ നല്ല ഫുൾ സോഫ്റ്റായിട്ട് വന്നത്. ഇപ്പം ഞാനിത് ചപ്പയിൽ പിന്നെ ഇതിൽ ഞാൻ എനിക്ക് ഇടത്ത് റിമൂവ് ആക്കിയിട്ട് കാട്ടിയോണ്ടല്ലേ. ഇപ്പം നോക്കൂ ഇതിൽ ഞങ്ങൾ ബട്ടർ പേപ്പർ ഇട്ടല്ലേ അതിലെല്ലാം റിമൂവ് ആക്കണം. ബട്ടർ പേപ്പർ ഇല്ലാണ്ട് കണ്ടെങ്കിണ്ടല്ലേ മക്കൾ മാത്സ് നോട്ട്സ് പണ്ടല്ലേ വലിയ മക്കൾ പ്ലെയിൻ പേപ്പർ ആ പേപ്പർ നിങ്ങൾക്ക് കട്ടാക്കിയിട്ട് യൂസ് ആക്കിയെങ്കിൽ എന്താവില്ലേ പത്തിട്ടെന്ത് പിടിക്കില്ല. നിങ്ങൾ കേക്കപ്പം സുലാഭത്തിൽ റിമൂവ് ആക്കും. അതിൽ പിന്നെ നോക്കാം ഈ കേക്കടി ഇപ്പം തെല്ല് എത്ര വില വന്നതല്ലേ അതിലെല്ലാം ഞങ്ങൾ ചാക്കിൽ കട്ടാക്കിയിട്ടുണ്ടല്ലേ ലെവലാക്കണം. ഇത് എന്തൊക്കെയാണ് ലെവലാക്കടി ചെന്നെങ്കിണ്ടല്ലേ ആ കേക്ക് ഡെക്കറേഷൻ ആക്കുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആവും. നല്ല ഒരേ ലെവലിൽ ബണ്ടപ്പം കേക്ക് ഇല്ലാണ്ടായെങ്കിൽ ഒരു സൈഡ് എത്തറമാ ഇങ്ങനെയുള്ള ബണ്ട് കേക്ക്. അതൊക്കെ വേണമായിട്ട് ആ എക്സ്ട്രാ മേലിങ്ങനെ വന്നെതിരെ കട്ടാക്കിയിട്ടല്ലേ എടുക്കും. ഒരു സമയം നിങ്ങൾക്ക് അങ്ങനെ എന്തോ എക്സ്ട്രാ വന്നിട്ടില്ല പെർഫെക്റ്റായിട്ട് ലെവലിൽ വന്നിട്ടുണ്ടായി നോ പ്രോബ്ലം. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് യൂസ് ആക്കാം. പിന്നെ റെഡ് വെൽവെറ്റ് കേക്ക് ഡെക്കറേഷൻ ആക്കടി ആറുണ്ടല്ലേ ഈ കേക്കറി ആ മേലത്തെ ഇതെല്ലാം ഈ കേക്കറി ഇങ്ങനെ എക്സ്ട്രാ ലിക്കറല്ലേ തെളുത്തില്ല അതിൽ മിക്സിൽ പൊടിയാക്കിയിട്ടേ ഡെക്കറേഷൻ ആക്കാം. റെഡ് വെൽവെറ്റ് കേക്ക് എപ്പോഴും അങ്ങനെ ആയിട്ടേ ബണ്ടി. ഇപ്പോൾ ഉണ്ടല്ലേ ഇതിൽ ഞാനിവിടെ 3 പീസായിട്ട് കട്ടാക്കിയോണ്ടുള്ളേ. നിങ്ങൾക്ക് ഉദ്ദത്തെ ചാക്കുന്നതായെങ്കിൽ അതിൽ ഈസി ആക്കിട്ട ഈസി ആയിട്ട് അവിടെ കട്ടാക്കുമോ ഇല്ലാണ്ടായി നൂൽ വെച്ചിട്ട് കട്ടാക്കറ എങ്ങനെയുള്ള കട്ടാക്കാറ്. ഫസ്റ്റ് കാക്കറെങ്കിലത്തിൽ കഷ്ടമാവും ഇങ്ങനെ കട്ടാക്കുകയല്ല. പിന്നെ പിന്നെ ആകുമ്പോഴത്തേക്ക് അത് ഈസി ആയിട്ട് ആവും. പിന്നെ കട്ടാക്കിയത് യാറൊക്കെ റെഡിയായെങ്കിലും തല വെച്ചാക്കുക എന്തില്ല. അതിൽ ഞങ്ങൾ ക്രീം ഇട്ടിട്ട് ഒരേ ലെവലിലെടുത്ത് പറഞ്ഞു ഓടി കേക്കർ. ഇപ്പം നോക്കൂ ഇങ്ങനെ മിനാനൂടെ 3 പീസാക്കിയോണ്ടുള്ള ഈ കേക്കർ. അതിൽ പിന്നെ എന്താക്കണം കൊണ്ടുണ്ട് ഫസ്റ്റ് കേക്കറി പീസ് കൊണ്ടല്ലേ ഷുഗർ സിറപ്പ് ഇടണം. ഷുഗർ സിറപ്പ് എങ്ങനെ ആക്കറ കൊണ്ടുണ്ട് തെല്ല് തെല്ല് വെപ്പ് തന്നെ എടുക്കോറു. അതൊക്കെ പന്തരയുടെ പൊടി ഇട്ടെങ്കിൽ ഓടും ഇടി പന്തര ഇട്ടെങ്കിൽ ഓടും. ആ പന്തര നല്ല കലക്കണം ആ തന്നെ നല്ല ഫുള്ള് മിക്സ് ആക്കിയിട്ട് അതിൽ പിന്നെ അതിലുണ്ടല്ലോ ഈ കേക്ക് നിങ്ങൾ ഫുള്ള് ഭീത്തോ. വിപ്പിംഗ് ക്രീമിൽ ഞാൻ ഓൾറെഡി ബീറ്റാക്കിയിട്ട് ഫ്രീസറിലെല്ലാം വെച്ചിട്ട് റെഡിയാക്കി വെച്ചേ. അത് ഞാൻ നിങ്ങൾക്ക് ബീറ്റാക്കരുത് എന്ന് കാട്ടിട്ടില്ല എന്തില്ല കാലി വിപ്പിംഗ് ക്രീമിൽ മാത്രം ഞാൻ എന്തും ഇടാണ്ട് ബീറ്റാക്കിയത് അത്തര. അതിൽ പിന്നെ ഈ വിപ്പിംഗ് ക്രീമിടെല്ലാം ഇത് കിട്ടിട്ടുണ്ടല്ലേ ഫുള്ള് സ്പ്രെഡ് ആക്കിയോണ്ടല്ലേ നല്ല ഒരേ പോലെ സ്പ്രെഡ് ആക്കോറു. നിങ്ങളുടെ പൈപ്പിംഗ് ബാഗിൽ ഇന്നെങ്ങുണ്ടല്ലേ പൈപ്പിംഗ് ബാഗിൽ ഇതിൽ ഫുള്ള് സ്പ്രെഡ് ആക്കോ ഈസി ആയിട്ട് ആവുള്ളൂ. ഇല്ലാണ്ടെങ്കിൽ ഇങ്ങനത്തെ ചട്ടങ്ങ പോലത്തെ ഇത് യൂസ് ആക്കിയിട്ടും നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീമിടെല്ലാം ചന്ത സ്പ്രെഡ് ആക്കാം. ഫസ്റ്റ് കളറിലെ ഫസ്റ്റ് കേക്കിന് മേൽക്ക് നല്ല സൂപ്പറായ പോലെ സ്പ്രെഡ് ആക്കോറു ഇതിരെ. അതിൽ പിന്നെ ഉണ്ടല്ലേ ഇതിന് മേൽ ഇന്നൊരു പീസ് കേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഞങ്ങൾ 3 കേക്കിടുണ്ടല്ലേ കറക്റ്റായിട്ട് സ്പ്രെഡ് ആക്കിയിട്ട് എടുക്കണം. രണ്ടാമത്തെ കേക്കറി പീസ് ഇതിന് മേൽ വെച്ചിട്ടും ഷുഗർ സിറപ്പ് ഭീത്തോക്ക് മറക്കണ്ട. എല്ലാ കേക്കിടെ ലെയർക്കും നിങ്ങൾ ഷുഗർ സിറപ്പ് ഭീത്തോ. ഇപ്പോൾ നോക്കൂ ഇത് രണ്ടാമത്തെ ലെയർക്ക് ഞാനിവിടെ ഷുഗർ സിറപ്പ് ഭീത്തിയോണ്ടുള്ളേ. ഷുഗർ സിറപ്പ് നിങ്ങൾക്ക് യാറ ബലബേനുണ്ടായി ചൊമ്മ ഭീത്ത തെല്ലു ഒരു ജ്യൂസി ബലബേനുണ്ടായെങ്കിൽ തെല്ലിങ്ങനെ ഭീത്തിയും മയ്യാവും. ചുമ ഭീത്തിയെങ്കും നല്ലവിടെ തെല്ല് ഭീത്തിയെങ്കും നല്ലവിടെ എന്ത് വെച്ചെങ്കിൽ ഈ കേക്ക് ഉണ്ടല്ലോ ഓൾറെഡി നല്ല സോഫ്റ്റായിട്ട് ഇക്കറ്. അങ്ങനെ വെച്ചാൽ പോലും ചുമ ഷുഗർ സിറപ്പല്ല ഭീത്തൊന്നുകൊണ്ട് എന്തില്ല. ഇപ്പം നോക്കോറോ ഇപ്പം ഞാൻ സെക്കൻഡ് ലെയർക്കും വിപ്പിംഗ് ക്രീം എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ ഒരേ ബലാക്കി ഉണ്ടല്ലോ ഇതിരെ.
ഇങ്ങനെ മിനങ്ങുണ്ടല്ലേ മൂന്ന് പീസ് കേക്ക് വെച്ചിട്ടുണ്ടല്ലേ ഫുൾ വിപ്പിംഗ് ക്രീം ഇട്ടിട്ട് ഞങ്ങൾ റെഡിയാക്കാം. അതിൽ പിന്നെ നാനൂടെ നിങ്ങൾ കാട്ടുക ഡെക്കറേഷൻ ആക്കോ എന്തൊക്കെ ചെന്നിട്ട് ഞാൻ നിങ്ങൾ കാട്ടുക. ഇതിപ്പോൾ ഫുൾ സ്പ്രെഡായി ഉണ്ടോ? ഇതിപ്പോൾ നോക്കോറോ ലാസ്റ്റ് ലെയർ കേക്ക്. ഇത് ലാസ്റ്റും അതേപോലെ ഷുഗർ സിറപ്പെല്ലാം ഇട്ടിട്ടുണ്ടല്ലേ വിപ്പിംഗ് ക്രീമെല്ലാം ഇട്ടിട്ട് ഇതിനെ ഞങ്ങൾ ഫുള്ള് കവർ ആക്കും. പിന്നെ ഈ റെഡ് വെൽവെറ്റ് കേക്കിലുണ്ടല്ലേ സൈഡും ഉണ്ടല്ലേ നിങ്ങളെ ശരീരത്തിൽ വിപ്പിംഗ് ക്രീം കവർ ആയില്ലെങ്കിൽ മെന്താവില്ല. എന്ത് വെച്ചാൽ ഞങ്ങൾ ആ കേക്കിൽ ഫുള്ള് പൊടി ഇട്ടല്ലേ അങ്ങനെ സബ്ബിളും തെല്ലു ലൈറ്റിൽ വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ആക്കി മയ്യോളും. ഫസ്റ്റ് ഈ വിപ്പിംഗ് ക്രീം ഈ കേക്കിലെല്ലാം ഞങ്ങൾ ഫുള്ളു ഇതാക്കിയിട്ടുണ്ടല്ലേ എന്തുകൊണ്ടുണ്ട ഫുള്ളു അത് കംപ്ലീറ്റായിട്ട് ഞങ്ങൾ സ്പ്രെഡ് ആക്കിയിട്ട് അതിൽ പിന്നെ ഉണ്ടല്ലേ അപ്പമേ നിങ്ങൾ ഡെക്കറേഷൻ ആക്കോ തീര അപ്പമേ കട്ടാക്കോ തീര. ഇങ്ങനെയുള്ള ഒർക്കത്ത് ഇങ്ങനെ ഫുള്ള് ഇതിൽ കവർ ആക്കിയിട്ട് അതിൽ പിന്നെ ഉണ്ടല്ലേ ഇതിനെ ഞങ്ങൾ ഒരു അരഗേണ്ട ഫ്രിഡ്ജിൽ വെക്കും. ഫ്രീസറിലല്ല റെഫ്രിജറേറ്ററിൽ വെക്കോറോ. അതിൽ പിന്നെ നിങ്ങൾക്ക് ഇതിക്ക് വേറെ ഡെക്കറേഷൻ എല്ലാം ആക്കാം. നോക്കോ ഇങ്ങനത്തെ ഒരു ഇത് കിട്ടും എന്തുകൊണ്ടാണ് കേക്ക് ഇങ്ങനെ നൈസ് ആക്കരുത് അത് യൂസ് ആക്കിയിട്ട് നിങ്ങൾക്ക് ആക്കാം. നിങ്ങളുടെ അത് ഇല്ലാണ്ട് ടൈം ഉണ്ടല്ലേ നിങ്ങൾക്ക് ചട്ടങ്ങത്തിൽ ജാഗ്രതയിൽ നിങ്ങൾക്ക് ഇതിൽ നൈസാക്കോ ഗോടുകൊന്നായിട്ടാ ഒരേ ലെവലിൽ ചട്ടങ്ങ ഉണ്ടല്ലേ അതിലിങ്ങനെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നൈസാക്കോ ഗോഡ് ഇല്ലാണ്ട് അങ്ങനെ എന്തുകൊണ്ടുണ്ട ഇത് മക്കളെ ഉണ്ടല്ലേ ബുക്കിടെ ഇത് പണ്ടല്ലേ സോറി ബുക്കിലല്ല നിങ്ങളെ ഫോയിൽ പേപ്പറിലും ഇങ്ങനെമേ ഇങ്ങനെമേ ആക്കിയിട്ടുണ്ടല്ലോ അതിലും ആക്കോ ഗോഡ് ഇല്ലാണ്ട് അങ്ങ് പ്ലാസ്റ്റിക് കവർ പണ്ടല്ലേ നൈസിറത് അതിൽ അതിലും നിങ്ങൾക്ക് ഇതിൽ നൈസാക്കോ ഗോഡ് ഈസി ആയിട്ട് അവിടെ നൈസാക്കോക്കു. എന്തായെങ്കിൽ യൂസ് ആക്കിയിട്ട് നിങ്ങൾ ഈ കേക്കിൽ ഉണ്ടല്ലേ ഫുള്ള് കറക്റ്റായിട്ട് നൈസബിൾ ആക്കും. ആ ക്രീമെല്ലാം ഫുള്ള് ചന്തമായിട്ട് കവർ ആവണം ഈ കേക്ക്. അതിൽ പിന്നെ ഈ കേക്കിൽ ഉണ്ടല്ലോ ഞങ്ങൾ അരഗേൻ്റെ ഫ്രിഡ്ജിൽ വെക്കും. അതിൽ പിന്നെ എന്താക്കണം കൊണ്ടുവന്ന കേക്കിൽ ഉണ്ടല്ലേ ഞങ്ങൾ മേലത്തെ കട്ടാക്കിയ ആ പീസ് ഉണ്ടല്ലേ അതിനെ നിങ്ങൾ ചെറിയ മിക്സി ജാറിട്ടിട്ട് ഇതിനെ ഞങ്ങൾ ഫുള്ള് പൊടി പൊടി പോലെ ആക്കും. ഈ റെഡ് വെൽവെറ്റ് കേക്ക് എപ്പോഴും ഡെക്കറേഷൻ ആക്കറി ആ കേക്കിൽ പൊടി യൂസ് ആക്കിയിട്ട് വേറെ എന്തോ യൂസ് ആക്കിയിട്ടല്ല അരഗേൻ്റെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൽ പിന്നെ ഉണ്ടല്ലേ കേക്ക് ലാസ്റ്റ് അതിന് മേലുകൾ നിങ്ങൾ ആ കേക്കിൽ പൊടിയാക്കിയതിലെല്ലാം ഫുള്ള് സ്പ്രെഡ് ആക്കും. സൈഡും മേലുകളിൽ ഇങ്ങനെ ഫുള്ള് സ്പ്രെഡ് ആക്കിയിട്ടുണ്ടല്ലേ. പിന്നെ നിങ്ങൾക്ക് അതിന് മേലുകൾ ഏത് പേനും നിങ്ങൾക്ക് ഡിസൈൻ ഇഷ്ടമുണ്ടോ ആ ഡിസൈൻ യൂസ് ട്രൈ ആക്കോറോ. നാനൂടെ സിമ്പിളാ സ്റ്റാർ നോസിൽ യൂസ് ആക്കിയിട്ട് നാനൂടെ ഡെക്കറേഷൻ ആക്കിയിട്ടുള്ളേ. ഇതും അതേപോലെ ഡെക്കറേഷൻ എല്ലാം ആക്കിയിട്ട് അതിൽ പിന്നെ അപ്പമേ കട്ടൊക്കെ പോകണ്ട കേക്കിടെ കേക്കിടെ ഒരു അരഗേണ്ട നിങ്ങൾ ഫ്രീസറിലല്ല കീൽ റെഫ്രിജറേറ്ററിൽ വെച്ചിട്ട് അത് തെല്ല് ക്രീമെല്ലാം സട്ടാക്കിയിട്ട് അതിൽ പിന്നെ കട്ടാക്കി കൊണ്ടല്ലേ ആ ഉൾഗത്തിൽ നിങ്ങൾക്ക് ചന്ത ലെയറായിട്ട് ബണ്ടും. ഇല്ലാണ്ട് വിപ്പിംഗ് ക്രീമെല്ലാം തന്നി ബലമായിട്ടുണ്ടല്ലേ കേക്ക് എന്തരമ ബലമാവും. അപ്പോൾ തപ്പത്തേക്ക് യൂസ് ഒക്കെ പോകണ്ട കേക്ക് ആക്കിയിട്ട് അതിൽ അരഗേണ്ട റെഫ്രിജറേറ്റർ വെച്ചിട്ട് പിന്നെ നിങ്ങൾ യൂസ് ആക്കോ ട്രൈ ആക്കോറ കേക്കിടെ. ഇപ്പോൾ നോക്കൂ ഡെക്കറേഷൻ എല്ലാം ആക്കിയിട്ട് കംപ്ലീറ്റ് ആയിടോ. ഇതിലിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൽ പിന്നെ നെക്സ്റ്റ് ഞാൻ നിങ്ങൾക്ക് കട്ടാക്കിയിട്ട് കാട്ടിയിട്ടുണ്ടല്ലോ. നോക്കോറോ ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടല്ലേ എല്ലാം ഫുൾ സട്ടായിട്ട്. അതിൽ പിന്നെ നോക്കൂ കട്ട് എത്ര ഈസിയിൽ കട്ടായിട്ടുണ്ട് ഈ കേക്ക് ഉണ്ട് അത്ര സോഫ്റ്റായിട്ട് ഇക്കറി. നിങ്ങൾ ട്രൈ ആക്കിയിട്ട് നോക്കണേ ട്രൈ ആക്കിയിട്ട് കമൻ്റ് എല്ലാം മറക്കണ്ട ഫ്രണ്ട്സ്. ഉൾഗെല്ലാം നോക്കൂ എത്ര ലെയറായിട്ട് വന്നു കറക്റ്റായിട്ടുണ്ട് തിന്നോക്കും അത്രമേ ടേസ്റ്റി ആയിട്ടുണ്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ഷെയർ ആക്കോ ഫ്രണ്ട്സ്.